ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഭക്തനും മുടന്തനും എന്നുകൂടി അറിയപ്പെടുന്ന ഹെൻറി ദ്വിതീയൻ ബവേറിയയിലെ ഹെൻറി രാജാവിൻ്റെ മകനാണ്. റാറ്റിസ്ബണിലെ ബിഷപ്പ് വിശുദ്ധ വുൾഫ്ഗാത്തിൻ്റെ ശിക്ഷണത്തിൽ ഹെൻറിക്ക് ഉത്തമ ക്രിസ്തീയ വിദ്യാഭ്യാസം ലഭിച്ചു. 1002 ഹെൻറി ജർമ്മനിയുടെ രാജാവും വിശുദ്ധ റോമ സാമ്രാജ്യത്തിൻ്റെ ചക്രവർത്തിയുമായി. അധികാര സ്ഥാനങ്ങളിലിരിക്കുന്നവർക്കുള്ള അപകടങ്ങളെപ്പറ്റി ഹെൻറി ബോധവാനായിരുന്നു. പ്രാർത്ഥനയും ധ്യാനവും എളിയ പെരുമാറ്റവും വഴി അധികാരത്തിൻ്റെ ഉന്മത്തതയെ അദ്ദേഹം നിയന്ത്രിച്ചു പോന്നു. ദൈവത്തിൻ്റെ മഹത്വവും തിരുസഭയുടെ പുകഴ്ചയും ജനങ്ങളുടെ വിശുദ്ധിയും സമാധാനവും അദ്ദേഹം സദാ ലക്ഷ്യം വെച്ചു. വിവേകപൂർവകമായ ധീരതയും കാരുണ്യവും വഴി രക്തം ചിന്താതെ പല കലഹങ്ങളും അവസാനിപ്പിച്ചു പോന്നു. ജനങ്ങളുടെ സുരക്ഷ ആവശ്യമായി വന്നപ്പോൾ മാത്രം ചക്രവർത്തി യുദ്ധം ചെയ്തിരുന്നു. 8 ബെനഡിക്ട് മാർപ്പാപ്പ 1014 ഹെൻറിക്ക് ചക്രവർത്തി കിരീടം നൽകി. റോമിൻ്റെ ഭരണാധികാരം പല ചക്രവർത്തിമാരും ചെയ്തിട്ടുള്ളതുപോലെ അദ്ദേഹവും മാർപ്പാപ്പയ്ക്ക് വിട്ടുകൊടുത്തു. യാത്രാമധ്യേ കണ്ടിരുന്ന ആശ്രമങ്ങൾക്കെല്ലാം ചക്രവർത്തി ഓരോ കാഴ്ച നൽകിക്കൊണ്ടിരുന്നു. ചക്രവർത്തി ഒരു സ്ഥലത്ത് പോയാൽ അവിടെ ദൈവമാതാവിൻ്റെ സ്തുതിക്കായി സ്ഥാപിച്ചിരുന്ന കപ്പേളകളിലൊക്കെ പ്രാർത്ഥിച്ചിരുന്നു. സെൻറ് മേരി മേജർ ദേവാലയത്തിൽ വെച്ച് ഈശോ ദിവ്യബലി സമർപ്പിക്കുന്ന ഒരു ദർശനം ഉണ്ടായിട്ടുണ്ടത്രേ. വിശുദ്ധ ലോറൻസ് 6 പട്ടക്കാരനും വിശുദ്ധ വിൻസെൻ്റ് 5 പട്ടക്കാരനുമായിരുന്നു. സുവിശേഷ വായനയ്ക്കു ശേഷം സുവിശേഷ ഗ്രന്ഥം ചുംബിക്കുവാൻ ചക്രവർത്തിക്ക് നൽകുകയുണ്ടായി. അവിടെ വെച്ച് ഒരു മാലാഖ തുടയിൽ പതുക്കെ തൊട്ടുകൊണ്ട് പറഞ്ഞു, നിന്റെ വിരക്തിക്കും നീതിക്കും സമ്മാനമായി ഇത് സ്വീകരിക്കുക. അതിനുശേഷം ചക്രവർത്തി മുടന്തനായി കാണപ്പെട്ടു. പിന്നീട് വിരക്തിക്കെതിരായ പരീക്ഷകൾ അദ്ദേഹത്തിനുമുണ്ടായിട്ടില്ല. വിവാഹം കഴിച്ചുവെങ്കിലും അദ്ദേഹം കന്യാത്വത്തിന് ഭംഗം വരുത്തിയില്ല. വൈദിക ബ്രഹ്മചര്യത്തെ അദ്ദേഹം നിർബന്ധിതമാക്കി. 1024 തൻ്റെ 52 വയസ്സിൽ ഹെൻറി തൻ്റെ ആത്മാവിനെ വിശുദ്ധമായി ദൈവതൃക്കരങ്ങളിൽ സമർപ്പിച്ചു. 1147 അദ്ദേഹം വിശുദ്ധനായി പ്രഖ്യാപിക്കപ്പെട്ടു. വിശുദ്ധ ഹെൻറി, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ.